മാഷാഅല്ലാ, അങ്ങനെ നമ്മളെ സാധനം എത്തിയിട്ടുണ്ട് മക്കളെ. ഒരാഴ്ചത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മളെ റീസ്റ്റോറേഷൻ കയറ്റി FJ45 റേഡിയേറ്റർ, അതിന്റെ ഒന്നിച്ചതിന്റെ ഫ്യൂൽ പമ്പ്, ഫ്യൂൽ ഫിൽറ്റർ, ഇത് മൂന്നും ഇട്ടിട്ട് വണ്ടി സ്റ്റാർട്ടാക്കി ഓട്ടി നോക്കിയാലേ മനസ്സിലാക്കാൻ പറ്റും വേറെ എന്തെല്ലാം പ്രശ്നങ്ങൾ. നമുക്ക് പാർട്സ് എത്തിച്ചെന്നിട്ടുണ്ടായത് UAE തന്നെയുള്ള വൺ ഓഫ് ദ ബെസ്റ്റ് F40-45 പാർട്സ് ഡിസ്ട്രിബ്യൂട്ടർ ആയ M ക്ലാസിക് ആണ്. UAE ക്ലാസിക് വണ്ടികളെ കൊണ്ട് കളിക്കുന്നവർക്ക് അറിയാം, UAE പാർട്സ് കിട്ടണമെങ്കിൽ, ക്ലാസിക്കിന്റെ പാർട്സ് പ്രത്യേകിച്ച് 40-45 പാർട്സ് കിട്ടണമെങ്കിൽ അത് ഇവരെ കഴിഞ്ഞിട്ട് അവർ തന്നെ ഡയറക്റ്റ് സൈറ്റിൽ വന്ന് കഴിഞ്ഞാൽ എന്തെല്ലാം ഈ വണ്ടിക്ക് ആവശ്യമുള്ള പാർട്സ് കാര്യങ്ങൾ അതിന്റെ എല്ലാം കംപ്ലീറ്റ് ഡീറ്റെയിൽസും എസ്റ്റിമേഷനും എല്ലാം എടുത്തിട്ടാണ് അവർ പോയത്. വയ്യ മെല്ലെ മെല്ലെ ഇൻഷാല്ലാ ഫുള്ള് സാധനം റെഡി ആയിട്ട് വണ്ടി റോട്ടിലേക്ക്. ഇതിന്റെ റീസ്റ്റോറേഷൻ വീഡിയോ കംപ്ലീറ്റ് കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഫോളോ ചെയ്ത് കൂടെ കൂടാം.